ശ്രീ മഹാഗണപതേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ദശകം 58. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ത്വയി വിഹരണലോലേ ബാലജാലൈ പ്രലംബ പ്രമഥന സവിളംബേ ധേനവസ്വൈരചാരാ തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരദ്യ കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവു. മലയാള പരിഭാഷ. സഖികളോടു സമം നീയേറെ നേരം കളിച്ചു, സമയമതു കുറെ പോയി കൊന്നിടാനും പ്രലംബം. പശുകുലമതു നേരം പുല്ലുമേഞ്ഞെത്തിയേറെ അകലെയൊരു വനത്തിൽ പേരതിന്നൈഷികം പോൽ. ശ്ലോകം 2. അനധിഗത നിദാഘ ക്രൗര്യ വൃന്ദാവനാന്താദ്ബഹിരിതമുപയാത കാനനം ധേനവസ്ഥ തവ വിരഹവിഷണ്ണ ഊഷ്മളഗ്രീഷ്മതാപപ്രസര വിസരദംഭസ്യാകുല സ്തംഭമാവൂ. മലയാള പരിഭാഷ. കഠിന വെയിലതിൻ്റെ ചൂടു വൃന്ദാവനത്തിൽ ചെറുതുമതറിയാത്ത കണ്ണുകൾ ഐഷികത്തിൽ തവ വിരഹമതിൻ്റെ കൂടെ ചൂടും സഹിച്ചിട്ട വളരെ ദാഹം കൂടിയാകെ തളർന്നു. ശ്ലോകം 3. തദനു സഹസഹായേർദൂരമന്വിഷ്യ ശൗരേ ഗളിത സരണിമുഞ്ചാരണ്യസഞ്ജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത്വയി ഗതവതി ഹി ഹി സർവതോഗ്നിർജൃംഭേ. മലയാള പരിഭാഷ. ഉടനെ സഹചരോടെ തേടി നീ ദിക്കതൊക്കെ യവശ പശുസമൂഹം കണ്ടു പുൽക്കാട്ടിനുള്ളിൽ. അവയുടനെയാട്ടാൻ പോയി നീ ഏകനായിട്ടതുപുഴ അതിഘോരം കാട്ടുതീ പൊങ്ങിയെങ്ങും. ശ്ലോകം 4. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാര ഭീമേ ശിഖിനി വിഹിതമാർഗ അർദ്ധദഗ്ധ ഇവാർത്ത അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. മലയാള പരിഭാഷ. അതിഭയകര ശബ്ദത്തോടെ ദിക്കൊക്കെ അഗ്നി വഴി അതിനെ മുടക്കി പാതിവെന്താർത്തഗോപർ. സകല ഭുവനബന്ധോ രക്ഷ രക്ഷിക്ക എന്നങ്ങവരു വരദ നിന്നെ ആർത്തിഹാര വിളിച്ചു. ശ്ലോകം 5. അലമലമതിഭീത്യ സർവതോ മീലയധ്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു ക്വന്നു ദഹദഹനോസൗ കുത്ര മുഞ്ചാടവീസാ സപതി വവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. മലയാള പരിഭാഷ. മതി മതി ഭയമെന്തേ സർവരും കണ്ണുമൂടെന്നിതി തവ വചനത്താലേവരും കണ്ണടച്ചു. എവിടെ അനലനപ്പോൾ എങ്ങു പുൽക്കാടു ചിത്രം
അവരുടനൊരു മാത്രയിലെത്തി ഭാണ്ഡീരദേശം. ശ്ലോകം 6. ജയ ജയ തവ മായാ കേയമീശേതി തേഷാം നുതിഭിരുദിതഹാസോ ബദ്ധനാനാവിലാസ. പുനരപി വിപിനാന്തേ പ്രാചരഃ പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യ കർമാനുഭാവേ. മലയാള പരിഭാഷ. ജയ ജയ തവ മായാ വൈഭവം കൃഷ്ണകേമം പശുപരിധി പുകഴ്ത്തി ദേവ നീ പുഞ്ചിരിച്ചു. സമയമിതിഹ വേനൽ എന്നതാ പാതിരപ്പൂ വിടരുവതറിയിക്കും കാനനത്തിൽ കളിച്ചു. ശ്ലോകം 7. ത്വയി വിമുഖമുവോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവദന്ത പങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ജദ്ഭൂരി തേജപ്രവാഹം തപസമയമനീശീർയാമുനേഷു സ്ഥലേഷു. മലയാള പരിഭാഷ. തവ പഥമതു വിട്ടോർക്കേറെ താപം വരുത്തും തവ ഭജനമതുള്ളിൽ ഭള്ളുമാറ്റുന്ന മട്ടും തവ ഭുജമതുപോലെ യുഗ്ര തേജസ്സു നൽകും തരള യമുന തീരത്തങ്ങു വേനൽ കഴിച്ചു. ശ്ലോകം 8. തദനു ജലദജാലൈസ്ത്വദ്വപുസ്തുല്യഭാഭിർ വികസമല വിദ്യുത് പീതവാസോ വിലാസൈ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീ. മലയാള പരിഭാഷ. തവ തനുവിനുതുല്യം ശോഭയാം മേഘമോടെ തെളിമയൊടഥ മിന്നൽ നിന്റെ വസ്ത്രാഭ പോലെ സകല ജനമനസ്സിൻ ഹർഷദം വർഷകാലം മലയുടെ ഗുഹ തന്നിൽ സ്വൈരമായി വാണു നിങ്ങൾ. ശ്ലോകം 9. കുഹരതല നിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുലനവകേകാകുഭിസ്തോത്രകാരീ സ്ഫുടകുടജ കദംബസ്തോമപുഷ്പാഞ്ജലിശ്ച പ്രവിദധ ധനുഭേജേ ദേവഗോവർദ്ധനൗസൗ. മലയാള പരിഭാഷ. ഗുഹയിലഥ വസിക്കും ദിവ്യനാം നിന്നെയപ്പോൾ മയിലുകളുടെ ആട്ടം പാട്ടിനാലും സ്തുതിച്ചും പുതുകുടജ കടമ്പിൻ പൂക്കളാൽ വൃഷ്ടി ചെയ്തും പലവിധം ഉപചാരം ചെയ്തു ഗോവർദ്ധനാദ്രി. ശ്ലോകം 10. അഥ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരുസഞ്ചാരയൻ ഗാഃ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. മലയാള പരിഭാഷ. ശരദൃതുവരവായി നിൻ ഭക്തരുള്ളം കണക്കേ തെളിജലസലിലങ്ങൾ കാണുമാ കാട്ടിനുള്ളിൽ പശുകുലമതിനൊക്കെ പുല്ലു തീറ്റിച്ചരിക്കും പവനപുരപതേ നീ നൽകുകാരോഗ്യമീശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.